ഹായ്, നമസ്കാരം. പ്രയാണം ട്രാവൽ എക്സ്പ്ലോറിലൂടെ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലോക റെക്കോർഡ് നേടിയ 115 അടി ഉയരമുള്ള ഏക മഹാശിവലിംഗത്തിന്റെ വിശേഷങ്ങളാണ്. അതായത് തിരുവനന്തപുരത്തിന്റെ അഭിമാനമായ നെയ്യാറ്റിങ്കരയിലുള്ള നമ്മുടെ ചെങ്കൽ മഹാദേവ ക്ഷേത്രമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നമുക്കിതിന്റെ ഉള്ളിൽ കയറി ഷൂട്ട് ചെയ്യാനുള്ള അനുവാദമില്ല. എന്നിരുന്നാൽ തന്നെയും പുറം കാഴ്ചകളും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളും എല്ലാം ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പങ്കുവയ്ക്കാം. അപ്പം വേൾഡ് റെക്കോർഡ്, ലോക റെക്കോർഡിൽ ഇടം നേടിയ 115 അടി ഉയരമുള്ള മഹാശിവലിംഗത്തിന്റെ വിശേഷങ്ങളാണ് പ്രയാണം ടെക് ട്രാവൽ എക്സ്പ്ലോറിലൂടെ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിലെ ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിൻ്റെ നടയ്ക്ക് പടിഞ്ഞാറേ ഭാഗത്തായാണ് ഈ 111 അടി ഉയരമുള്ള ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരമേറിയ ശിവലിംഗ പ്രതിഷ്ഠയാണിത്. 7 വർഷമായി വ്രതശുദ്ധിയോടെ മഠത്തിൽ 30 കൊത്തുവേലക്കാർ താമസിച്ച് അവരുടെ അഹോരാത്രം പ്രയത്നത്തിലാണ് ഈ ശിവലിംഗം ഇവിടെ പൂർത്തിയായത്. 2012 മഹേശ്വരാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിലാണ് ഈ ശിവലിംഗത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഇപ്പോഴത് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലും ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലും ഇടം നേടിയിട്ടും ഉണ്ട്.
ഒരു ഗുഹയ്ക്കുള്ളിൽ എന്ന പോലെ ശിവലിംഗത്തിനുള്ളിൽ നടന്നു കാഴ്ചകൾ കാണണമെങ്കിൽ നമുക്ക് 100 രൂപ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. അതുപോലെ 8 നിലയുള്ള ഈ ശിവലിംഗത്തിനുള്ളിൽ 108 ചെറു ശിവലിംഗങ്ങളും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതോടൊപ്പം 6 ധ്യാനമുറികളും ഉള്ളിലുണ്ട്. നമുക്ക് സ്വന്തമായി പൂജ ചെയ്യാനുള്ളൊരു അവസരവും അവിടെ ലഭിക്കുന്നുണ്ട്. 8-ാം നിലയിലാണ് കൈലാസം സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ 8-ാം നിലയിൽ ശിവപാർവതിയുടെ വിഗ്രഹവുമുണ്ട്. ഇവിടെ നമുക്ക് ഈ 8-ാം നിലയിലേക്കുള്ള യാത്രയിലാകെ ശിവൻ്റെ 64 ഭാവങ്ങളും കാണാൻ കഴിയും. മനുഷ്യ ശരീരത്തിലെ 7 ആധാരങ്ങളെ പ്രതിനിധാനം ചെയ്താണ് 7 നിലകളുടെയും രൂപകൽപ്പന. ഓരോ നിലകളിലും 50 പേർക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഒറ്റ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയും, അതായത് ദക്ഷിണ കാശി എന്ന് തന്നെയാണ് ഈ ചെങ്കൽ ശിവക്ഷേത്രം അറിയപ്പെടുന്നത്. അതുപോലെ 12 ജ്യോതിർലിംഗ പ്രതിഷ്ഠയും 32 ഭാവങ്ങളിലുള്ള ഗണപതിയുടെ പ്രതിഷ്ഠയും നമുക്കിവിടെ അപൂർവ കാഴ്ച തന്നെയാണ്. കൃഷ്ണശില കൊണ്ടും തടി കൊണ്ടും പൂർണ്ണമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിലേക്കുള്ള കവാടത്തിൽ മുഴുവനും രാശിചക്രങ്ങൾ വരച്ചിട്ടുണ്ട്. 4 കവാടങ്ങളുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ കവാടത്തിൻ്റെയും മുകളിൽ ഓരോ ഗോപുരവും നമുക്ക് കാണാൻ സാധിക്കും. ഇതോടൊപ്പം വലിയ ബലിക്കൽപ്പുര, ഗംഗാതീർത്ഥ കിണർ, ചുറ്റമ്പലം, ഗണേശ ക്ഷേത്രം, കാർത്തികേയ ക്ഷേത്രം എന്നിവയും ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗമായി ഇവിടെ നിലകൊള്ളുന്നുണ്ട്. എല്ലാ ഭക്തർക്കും കൈലാസയാത്ര അസാധ്യമായതിനാലും, എന്നാൽ ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിലെ ഈ മഹാശിവലിംഗത്തിനുള്ളിലൂടെയുള്ള കൈലാസയാത്ര ഒരു പരിധിവരെ എല്ലാവർക്കും ഒരു പ്രത്യേക അനുഭൂതിയും നിർവൃതിയും ലഭിക്കുമെന്നൊരു പ്രത്യാശയോടു കൂടി ഈ പ്രയാണം നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണുന്നവരേക്കും എല്ലാ പ്രേക്ഷകർക്കും അഭിലാഷ് കല്ലായിയുടെ നന്ദി, നമസ്കാരം.